നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ ഉളുപ്പൂണി കപ്പക്കാനൊക്കെ പോകുന്ന റൂട്ടിലുണ്ട്. അതായത് നമ്മുടെ പുള്ളിക്കാനത്ത് നിന്ന് വാഗമൺ പോകുന്ന റൂട്ടിൽ വാഗമണൊക്കെ എത്തുന്നതിന് മുമ്പ് ചോറ്റുപാറ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഒരു വഴിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിത് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഉളുപ്പൂണി ഈ റൂട്ടിൽ പോയി നോക്കണം. അപ്പോൾ ഉളുപ്പൂണി കയറാൻ പറ്റുമോ എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. എന്താണ് റോഡ് എന്താ അവസ്ഥ എന്നുള്ള അറിയില്ല. എന്തായാലും നമ്മൾ പോയി നോക്കാം. അതെ, അപ്പോൾ നമ്മളോട് ബിനു ഉണ്ട്. ബിനു ഫ്രണ്ട് കയറി പോകുന്നുണ്ട്. പുറകിൽ റസാക്കുണ്ട്, അരുണുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ പുള്ളിക്കാനം ഭാഗത്തൊക്കെ ടെൻ്റൊക്കെ അടിച്ച് പുള്ളിക്കാനം അപ്പുറത്ത് എസ്വളം അപ്പുറത്ത് നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് അതിന് രാവിലെ നമ്മൾ ലക്ഷ്മിപ്പാറയൊക്കെ പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഉളുപ്പൂണി ഭാഗത്തേക്ക് പോണത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ഒരു ടെൻ്റ് സ്റ്റേയും പിന്നെ ലക്ഷ്മിപ്പാറ വീഡിയോ ഒക്കെ കാണാം. അടിപൊളി സ്ഥലങ്ങളാണ്, വന്നു പോകാൻ പറ്റിയ നമ്മൾ കുറച്ച് ഓഫ് റോഡൊക്കെ വന്ന് കയറാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മൾ ചോറ്റുപാറ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് പോകുന്നത്, പിന്നെ ജീപ്പുകൾ ഒരുപാട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്നുണ്ട്, തിരിച്ചും പോകുന്നുണ്ട്. അപ്പോൾ അത് ഈ ഉളുപ്പുണി ഭാഗത്തേക്ക് പോകുന്ന ജീപ്പുകളാണ്. ഇവിടുന്ന് ജീപ്പ് പാക്കേജ് ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ നമ്മൾ ആ ചോറ്റുപാറ ജംഗ്ഷനിൽ തിരിഞ്ഞ് വന്നിട്ട് കുറേ ദൂരം ഇങ്ങോട്ട് പോകുന്നുട്ടോ. റോഡ് ഭയങ്കര ശോകമുണ്ട്, ഇങ്ങനെ ടാറിങ് ആകെ പൊളിഞ്ഞിടയ്ക്കാണ്. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങോട്ട് പോകുന്നിട്ട് ഇപ്പോൾ ഉളുപ്പുണി എന്നാണ് ഈ മൊത്തം ഏരിയനെ പറയണത്. അപ്പോൾ ഇവിടെ ഒന്ന് ഒരു ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ തൊട്ട് മുമ്പ് ഒരു ജംഗ്ഷൻ ആയിരുന്നു. അവിടെ ലെഫ്റ്റ് തിരിഞ്ഞാൽ നമുക്ക് കവന്തയിലേക്ക് പോകാനായിട്ട്, മറ്റേ ഇയോബിൻ്റെ പുസ്തകമൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായൊക്കെ സ്ഥലമില്ലേ, അങ്ങോട്ടേക്ക് പോകാനുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് ഇപ്പോൾ ബൈക്ക് ഇപ്പോൾ കയറ്റി വിടണില്ലെന്നാണ് പറഞ്ഞത്. കാരണം അത് ജീപ്പ് സർവീസ് മാത്രം നടത്തണം അവിടേക്ക്. അപ്പോൾ നമുക്ക് നടന്ന് കയറി വ്യൂ പോയിൻറ്റ് കാണാമെന്ന് പറഞ്ഞ്. പക്ഷേ ബൈക്ക് താഴെ വയ്ക്കേണ്ടി വരും. അല്ലാതെ പോകണം, മുകളിലോട്ട് വണ്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജീപ്പ് എടുത്ത് പോകേണ്ടി വരും. അപ്പോൾ ഇതിൽ നേരെ ഇപ്പോൾ പോയി കഴിയുമ്പോൾ നമ്മുടെ കപ്പക്കാനം ആ പോയിന്റിലേക്ക് എത്താം. ആ വാട്ടർ ക്രോസിങ് എന്തോ സംഭവമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ബിനു നേരെ കയറി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വരെ പോയി നോക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ച് നേരെ കവന്ത ആ ഭാഗത്തേക്ക് പോയിട്ട് അതിൽ ബൈക്ക് കയറ്റാൻ പറ്റിയില്ലെങ്കിൽ ബൈക്ക് താഴെ വെച്ചിട്ട് നമുക്ക് നടന്ന് കയറിയ വ്യൂ പോയിന്റ് കാണാം. അപ്പോൾ നമ്മൾ നേരെ അതിൽ വന്നിട്ട് ആ ടാർട്ട റോഡ് തീർന്നിപ്പോൾ ഒരു മണ്ണിട്ട വഴിയിലേക്കായിട്ടാ. കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം ആകെ മണ്ണ് ജീപ്പ് കൂടി ആകെ ചെളിയായ പോലെ കിടക്കണേ. അപ്പോൾ ഇതിൽ നമുക്ക് പോയി നോക്കാം. എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും കുറച്ച് പോയി നോക്കാം. ജീപ്പ് കയറി ഉണ്ട് കേട്ടോ. റോഡ് നല്ല കുഴിയാണ് കേട്ടോ. ഒരു ജീപ്പ് കയറി തന്നെ ഉണ്ട്. ആഹാ, അത് ചെളിയാണെന്നുള്ള. മൊത്തം റോഡ് ചെളിയായി കിടക്കേണ്ട. ആഹാ, ഇപ്പോൾ ഉണ്ടോ? അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് കുറേ കൂടി ഇവിടെ ഇറങ്ങി വന്നപ്പോഴേ ഒരു അടിപൊളി വാട്ടർ ക്രോസിങ് ഉണ്ട് കേട്ടോ. അതൊക്കെ പോകാൻ പറ്റുമോ എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് നോക്കാം. എന്തോരം വെള്ളമുണ്ട് എന്താണെന്ന് അറിയില്ല. ജീപ്പ് വരുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ക്രോസൊക്കെ ചെയ്ത് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കി വെച്ചിട്ടോ. അപ്പോൾ എന്താ അവസ്ഥ എന്ന് നോക്കട്ടെ. വെള്ളം എന്തോരം ഉണ്ടെന്ന് നോക്കട്ടെ. ബിനു അങ്ങോട്ട് പോയിട്ടുണ്ട്. റസാക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ബിനുവിടെ വണ്ടി ഒതുക്കി വെച്ചിട്ട് പോയി നോക്കണ്ട് വെള്ളം എന്തോരം ഉണ്ടെന്ന് നോക്കാനാണ്. ണ്ടോ കൂടുതലാണോ? ആ സൈഡ് വഴിയാണെങ്കിൽ വെള്ളം ആഴം കുറവാന്ന് തോന്നണം.
ഇപ്പോൾ ഒരു സൈഡ് വഴി വേണേ വെള്ളം കൂടുതലാണ്. ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. ആ ജീപ്പ് വെള്ളം ഇറക്കാൻ പോയിട്ടോ. അടിപൊളി. ആഹാ ജീപ്പെല്ലാം അടിപൊളിയായിട്ട് കയറി പോയിട്ടോ. അവിടെ ഇട്ട് തന്നെ വളയ്ക്കണ്ട ജീപ്പ്. അപ്പോൾ അവിടം വരെ പോകുന്നുള്ളൂ എന്ന് തോന്നട്ടോ. അവരാ ജീപ്പ് അവിടെ കൊണ്ടുവന്ന് വളച്ചിട്ട് അവിടെ ഇട്ട് ടയറൊക്കെ കഴുകണ്ട കേട്ടോ. അവരോട് ഇട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം, എടുത്തിട്ടില്ല. ഇതിന് ഇപ്പുറത്തൊരു പാലമുണ്ട്, ചെറിയ മുള വെച്ച് കെട്ടിയ ഒരു പാലമുണ്ട്. ഇതെന്താ അവസ്ഥ എന്നറിയില്ല, മുള ഒരെണ്ണമൊക്കെ പൊളിഞ്ഞടപ്പുണ്ട്. ആ സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. പോയി നോക്കാം. അടിപൊളിയാണ്ടോ. വലിയ വീതിയൊന്നുമില്ല, അത്യാവശ്യം ചെറിയൊരു ഇതുള്ളൂ. പക്ഷേ നല്ല രസമുണ്ട്. മുള പറഞ്ഞാൽ അറ്റത്ത് പൊളിഞ്ഞിടപ്പണെങ്കിലും കുഴപ്പമില്ല, സ്ട്രോങ് ആണ്. നമുക്ക് ഇതിൽ ഇപ്പുറത്തേക്ക് വരാം കേട്ടോ. ഇവിടെ കുറച്ച് ചെളിയാണ്, അല്ലെങ്കിൽ ക്രോസ് ചെയ്ത് നമുക്ക് വണ്ടിയുടെ അവിടേക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മളെ കുറച്ച് നേരം ഇവിടെ വണ്ടി ഇറക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടി കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ആ ജീപ്പുകാരൻ വന്നിട്ട് അയാൾ അവിടെ ഇട്ട് വണ്ടി കഴുകിക്കൊണ്ടിരിക്കുക. അയാൾ മാറ്റണില്ല, കഴിഞ്ഞിട്ടില്ല. ആ വന്നൂരും അപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്ക് ആ സൈഡ് വഴിയേ പോകാൻ പറ്റുള്ളൂ. ഇപ്പുറത്ത് ചിലപ്പോൾ വെള്ളം കൂടുതലായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടൊരു ടണലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി നോക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം. തിരിച്ചു വരുമ്പോൾ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അപ്പോൾ വണ്ടി ഇറക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ മുകളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടംപോലെ ജീപ്പുകൾ കൊണ്ട് കേട്ടോ. ജീപ്പ് സർവീസ് ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അപ്പോൾ ആളുകളും വരുന്നുണ്ട് ഇഷ്ടംപോലെ. എല്ലാ ജീപ്പിലും ഫുള്ള് ആളാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒന്നുകൂടി നോക്കാം. വണ്ടി ഇറക്കണമെന്ന് ഉണ്ട് എനിക്ക്. വണ്ടി എന്തോരം ആഴമുണ്ടെന്ന് നോക്കിയിട്ട് വേണം. ബിനു എന്തായാലും ഇറക്കാൻ റെഡിയാണ്. അപ്പോൾ ബിനു ഇറക്കിയിട്ട് എൻ്റെ വണ്ടി പോകുന്നുണ്ടെങ്കിൽ ഇറക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം. കാരണം ആ ജീപ്പ് കിടക്കണോണ്ട് നമുക്ക് ഇറക്കാൻ പറ്റില്ല. കാരണം ആ സൈഡ് ചിലപ്പോൾ ആഴം കുറച്ചുകൂടി കൂടുതലായിരിക്കും. ഇപ്പുറത്തെ സൈഡ് വഴി പോകുമ്പോൾ കുറച്ച് ആഴം കുറവാണ്. അപ്പോൾ കുറേ നേരം ഞങ്ങൾ നോക്കി, പക്ഷേ ആ ജീപ്പുകാരൻ പോയിട്ടില്ല. നല്ല ഇറക്കം റോഡാകെ ചെളിയായി കിടക്കുകയാണ് വെള്ളം ഒഴുകിയിട്ട്. ആ ടണൽ എവിടെയാട്ടാ? ടണൽ അപ്പോൾ നമ്മൾ വണ്ടി അവിടെ ഒതുക്കി വെച്ചിട്ടാണ്. വണ്ടിന് താഴത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു 50 മീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അതിലേക്ക്. അപ്പോൾ ഇവിടെ വണ്ടി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ ജീപ്പുകൾ ഉളക്കി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വണ്ടി അങ്ങോട്ട് പൊക്കി കയറ്റി വെച്ച്. അപ്പോൾ നമ്മൾ അവിടെ താഴേക്ക് ഇറങ്ങാൻ ചെറിയൊരു നടവഴിയാണ് കേട്ടോ. എന്തോരം പോകാമെന്നറിയില്ല. 50 മീറ്റർ എന്നാണ് അവിടെ ഉള്ളൊരു പുള്ളി പറഞ്ഞത്. പോയി നോക്കാം. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടാവും. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ബൈക്ക് നമ്മൾ കയറ്റാൻ നോക്കിയില്ലേ, അപ്പുറം ക്രോസ് ചെയ്യാൻ നേരിട്ട് നോക്കിയത്. ആ വെള്ളമാണ് ഇങ്ങടേക്ക് ഒഴുകി വരുന്നത്. അവിടെ നിന്ന് കുറച്ചും കൂടി കയറി നേരെ പോകുന്നത് മതി കേട്ടോ. ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അവിടെ കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ട്, നോക്കാം. രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വന്നു കേട്ടോ. അതിലേയും വരുന്നുണ്ട്, ഇവിടെ നിന്നും വരുന്നുണ്ട്. ടണൽ ഇവിടെയാണ് നമ്മുടെ ടണൽ. ഇതാണ് സംഭവം. ഇതാണ് ടണൽ എന്ന് പറയുന്നത്. ഈ ടണലിൽ നിന്ന് വെള്ളമൊഴുകി വരുന്നുണ്ട്. അപ്പുറത്ത് നമ്മൾ നേരത്തെ ബൈക്ക് കൊണ്ടുപോയ സ്ഥലമില്ലേ, അതിലേയും വെള്ളമൊഴുകിയിട്ട് രണ്ടും കൂടി ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യണം.
ഇവിടെ വന്ന് 2 പടി ജോയിൻ ചെയ്യാൻ കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് അങ്ങടേക്കാണ് പോണത്. അപ്പോൾ നമ്മളിത് അവിടെ നിന്ന് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് തിരിച്ച് കയറി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ വാട്ടർ ക്രോസിങ് കണ്ടില്ലേ, അവിടേക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ എന്താ അവസ്ഥ അറിയില്ല. ജീപ്പുകാരൊക്കെ പോയി ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇവിടെ വെള്ളച്ചാട്ടവും ടണലൊക്കെ അടിപൊളിയാണ്. 2 സൈഡിൽ നിന്ന് ഒരുമിച്ച് വെള്ളം വന്ന് കയറുന്നതൊക്കെ അടിപൊളിയാണ്. നല്ലോണം വെള്ളമൊക്കെ ഉണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ജീപ്പ് ഇപ്പോൾ തന്നെ കണ്ടില്ലേ, എത്രയോ ജീപ്പ് വരുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ഇറക്കുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ പോയി നോക്കിയായിരുന്നു. അപ്പോൾ അവിടെ ജീപ്പ് പോയി, പക്ഷേ നിറയെ പിള്ളേരൊക്കെ കുളിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വണ്ടി ഇറക്കൽ നടക്കില്ല, ഒരുപാട് ആൾക്കാർ. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ഇറക്കാൻ നോക്കുന്നില്ല. നമ്മൾ ഇവിടുന്ന് വിട്ട് പോവുകയാണ് തിരിച്ച്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ കപ്പക്കാനം വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും വണ്ടി ഇറക്കാൻ പറ്റിയില്ല, അതിനകത്തൊരു സങ്കടമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ സ്ഥലത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.